ആ എടാ കോപ്പേ, ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ എപ്പോഴും ഇങ്ങനെ നീ ഫോൺ എടുക്കുകയല്ല. ഈ ചൂടാൻ്റെ കാര്യം പറയും. ചീത്ത പറയുന്നതല്ല, ഒരു അത്യാവശ്യ കാര്യത്തിന് എപ്പോഴും ഇങ്ങനെ. പിന്നെ അർജന്റായിട്ട് A-നെഗറ്റീവ് ബ്ലഡ് വേണോ? എമർജൻസിയാ? ആരുണ്ടോ? ഉണ്ട്, നമ്മൾ ആർച്ചിനെ കണ്ടാൽ മതി, ഓൻ്റെ ഉണ്ടാവും. എന്നാലേ ഓൻ്റെ നമ്പർ ഉണ്ട് എൻ്റെ അടുത്ത്. നമ്പറില്ല, നീ ഒരു കാര്യം ചെയ്യും, നീ അങ്ങാടിയിലേക്ക് വന്നാൽ മതി, ഓൻ ആടെ എവിടെയെങ്കിലും ഉണ്ടാവും. ആ വാ കയറി പോവാ. സ്വഭാവം എന്താ സംഭവം? നമുക്ക് A-നെഗറ്റീവ് ബ്ലഡ് വേണ്ടി. അതിനെന്തിനാ വിഷമിക്കുന്നത്? അതിനല്ലേ ഹോപ്പ് ബ്ലഡ് ഡൊണേഴ്സ് ഗ്രൂപ്പ്. ഓരോ രക്തദാനവും ഒരു ജീവൻ രക്ഷകനാണ്. നിങ്ങളുടെ ഒരു തുള്ളി രക്തം മറ്റൊരാൾക്ക് ജീവന്റെ തുള്ളിയാകാം.